കേരളത്തിലെ പൂട്ടിപ്പോകുന്ന സിനിമാശാലകളെ പറ്റി ലേഖനങ്ങളും പുസ്തകങ്ങളും ഫീച്ചർ ഡോക്യുമെന്ററി സിനിമകളും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം തന്നെ മധ്യവർഗ ഗൃഹാതുര ഐസ്ക്രീമിന്റെ ചില്ലറ വ്യാപാരമാണ്. വാസ്തവത്തിൽ സിനിമാശാലകളുടെ ചരിത്രം എഴുതേണ്ടത് കീഴാള പക്ഷത്തു നിന്നാണ്. ഹിസ്റ്ററി ഫ്രം ബിലോ. സിനിമാശാലകൾ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും എഴുത്തുകാരുടെയും ഇടത്തരം കർഷകരുടെയും മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തകരുടെയും ജീവിതത്തിൽ മാത്രമല്ല തൊഴിലാളികളുടെയും തൊഴിലില്ലാത്തവരുടെയും ഭൂരഹിത കർഷക തൊഴിലാളികളുടെയും തെരുവ് തണ്ടികളുടെയും രാഷ്ട്രീയ തീവ്രവാദികളുടെയും ലൈംഗിക തൊഴിലാളികളുടെയും ചെറുകിട ക്രിമിനലുകളുടെയും ജീവിതത്തിൽ എങ്ങനെ ഇടപെട്ടു എന്ന അന്വേഷണത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. 1970കളുടെ ആരംഭം മുതൽ നഗരമധ്യത്തിൽ മാത്രമല്ല നഗരപ്രാന്തങ്ങളിലും ഗ്രാമങ്ങളിലും സിനിമാശാലകൾ ധാരാളമായി പ്രത്യക്ഷപ്പെടുന്നത് കേരളത്തിന്റെ സവിശേഷമായ അധിവാസ ക്രമത്തിൽ സ്കൂളുകളും ആശുപത്രികളും പോലുള്ള പൊതുസ്ഥാപനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിന് സമാന്തരമാണ്. കോഴിക്കോട് ജില്ലയുടെ മാത്രം കാര്യം എടുത്താൽ അക്കാലത്ത് കോഴിക്കോട് നഗരമധ്യത്തിലുള്ള ക്രൗൺ, രാധ, കോർപ്പറേഷൻ, പുഷ്പ, സംഘം, ഡേവിസൺ, അപ്സര എന്നീ തിയേറ്ററുകളുടെ 10-15 ഇരട്ടി തിയേറ്ററുകൾ നഗരപ്രാന്തങ്ങളിലും ഗ്രാമങ്ങളിലും ഉണ്ടായിരുന്നു. വെസ്റ്റിൽ ചേവായൂർ, മീൻചന്ത, നല്ലളം, മാത്തോട്ടം, ഫറൂഖ്, പുത്തൂര്, എരഞ്ഞിക്കൽ, എലത്തൂര്, ചേമഞ്ചേരി, തലക്കുളത്തൂർ, അത്തോളി, കൊയിലാണ്ടി അന്ന് മുനിസിപ്പാലിറ്റി ആയിട്ടില്ല, പയ്യോളി, കക്കോടി, ചേളന്നൂര്, ബാലുശ്ശേരി, പേരാമ്പ്ര, കുറ്റ്യാടി, കുന്നമംഗലം, മുക്കം, തിരുവമ്പാടി, മാവൂര് തുടങ്ങി പലയിടത്തും അന്ന് തിയേറ്ററുകളുണ്ട്. അവയിൽ ചിലതെല്ലാം വെറും ഓലമേഞ്ഞ ടോക്കീസുകളായിരുന്നു. വടകര നഗരത്തിൽ അന്ന് തന്നെ 2-3 തിയേറ്ററുകളുണ്ട്. ഭൂപരിഷ്കരണം, ഗൾഫ് പ്രവാസം തുടങ്ങിയ പല കാരണങ്ങളാൽ മൊത്തം കേരളത്തിലുണ്ടായ ഒരു പച്ചപിടിക്കലുമായി കുട്ടികളുടെ സ്കൂൾ പ്രവേശനത്തിലുണ്ടായ കുതിപ്പിനെ എന്ന പോലെ ഇതിനെയും ബന്ധിപ്പിക്കാവുന്നതാണ്. സ്വന്തം വരുമാനത്തിൽ നിന്ന് സിനിമ കാണാൻ കുറച്ചെങ്കിലും പൈസ മാറ്റിവെക്കാൻ ജനങ്ങളിൽ വലിയൊരു വിഭാഗത്തിന് കഴിയുമ്പോൾ മാത്രമേ ഇത്രയും സിനിമാശാലകൾ ലാഭത്തിൽ നടത്തിക്കൊണ്ടുപോകാൻ കഴിയൂ. ഇന്നത്തെ പല സിനിമാശാലകളെയും പോലെ കള്ളപ്പണം വെളുപ്പിക്കുക എന്ന ദൗത്യം അന്നത്തെ സിനിമാശാലകൾക്കുണ്ടായിരുന്നില്ല. റേഡിയോയും ജനപ്രിയ വാരികകളും ഒഴിച്ചാൽ സിനിമയായിരുന്നു പ്രധാന വിനോദോപാധി. നഗരങ്ങളിലും നഗരപ്രാന്തങ്ങളിലും ഉള്ള തിയേറ്ററുകളിൽ അന്ന് 3 കളി ഉണ്ടായിരുന്നു. ഗ്രാമങ്ങളിൽ വെറും 2 കളി മാത്രമായിരുന്നു. മാറ്റ്നി വളരെ അപൂർവമായിരുന്നു. നഗരങ്ങളിൽ ചില തിയേറ്ററുകളിൽ മോർണിംഗ് ഷോയും അന്ന് ഉണ്ടായിരുന്നു. സ്പെഷ്യൽ സിനിമ പ്രദർശനങ്ങൾക്ക് ഗ്രാമങ്ങളിലെ തിയേറ്ററുകൾ കിട്ടാൻ എളുപ്പമായിരുന്നു. അത്തോളി ARTACSൽ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം ഒരുക്കിയ പ്രദർശനത്തിലാണ് 1-ാം ക്ലാസ്സുകാരനായ ഞാൻ 1967 അന്വേഷിച്ചു കണ്ടെത്തിയില്ല കാണുന്നത്. പാറപ്പുറത്തിന്റെ കഥയ്ക്ക് പി ഭാസ്കരന്റെ ചലച്ചിത്ര ഭാഷ്യം. ഈ സൗകര്യമാണ് ആദ്യകാല ഗ്രാമീണ ഫിലിം സൊസൈറ്റികളും ഉപയോഗിച്ചത്. വരക്കൽ വാവിന്, വരക്കൽ അതായത് വെസ്റ്റ് ഹിൽ ദുർഗാ ക്ഷേത്രത്തിനോട് അടുത്ത് നിൽക്കുന്ന കടപ്പുറത്ത് എല്ലാ തുലാവാവിനും നടക്കുന്ന വാവിനെയാണ് വരക്കൽ വാവ് എന്ന് പറയുന്നത്. അത് ദീപാവലിയുടെ തലേന്നാണ്. ആ വരക്കൽ വാവിന് ബലിയിടാൻ രാത്രി എത്തുന്നവരെ ഉദ്ദേശിച്ച് 3rd ഷോയും അപൂർവമായി 4th ഷോയും വെസ്റ്റ് ഹിൽ ഗീത തിയേറ്ററിലുണ്ടായിരുന്നു. ബലിയിടാൻ ഉൾനാടുകളിൽ നിന്ന് വരുന്നവരുടെയും മറ്റും വലിയൊരു അനുഭവമായിരുന്നു ആ വരക്കൽ വാവ് സിനിമ. സിനിമ ഹറാമല്ല ഹലാലാണ് എന്ന കാഴ്ചപ്പാടിലേക്ക് കേരളത്തിലെ മുസ്ലിങ്ങൾ കൂട്ടം കൂട്ടമായി വരാൻ തുടങ്ങിയ കാലവുമായിരുന്നു അത്. 60കളുടെ അവസാനവും 70കളുടെ ആദ്യവുമായിരുന്നു ഈ പ്രതിഭാസം ഉണ്ടായത്. അതിനുമുമ്പ് തന്നെ അതായത് 66ലോ മറ്റോ കുട്ടിക്കുപ്പായം പോലുള്ള ഒരു മുസ്ലിം കുടുംബ ചിത്രം വലിയ വിജയം നേടിയിരുന്നു ബോക്സ് ഓഫീസിൽ. മതവൽക്കരണ മുസ്ലിങ്ങളെ, വിശേഷിച്ച് സ്ത്രീകളെ തിയേറ്ററുകളിൽ നിന്ന് വീണ്ടും അകറ്റി TV DVD പ്ലെയറിനെയും ആശ്രയിക്കാൻ നിർബന്ധിച്ചത് പിൽക്കാല അനുഭവമാണ്. ജമാഅത്തെ ഇസ്ലാമി ബുദ്ധിജീവി സി ദാവൂദ് ഹറാമായ സിനിമയുമുണ്ട് ഹലാലായ സിനിമയുമുണ്ട് എന്ന രസികൻ പ്രസ്താവന നടത്തുന്നതും പിന്നീടാണ്. സിനിമ കാണാൻ പൈസ മിച്ചം വെച്ചിരുന്നു എന്ന് പറഞ്ഞു. അത് മുഴുവൻ ശരിയല്ല. 4-5 കുട്ടികളൊക്കെയുള്ള താഴ്ന്ന ഇടത്തരം തൊഴിലാളി വർഗ കുടുംബങ്ങളിൽ ചെറിയ കുട്ടികൾ ഉറങ്ങിയിട്ടായിരുന്നു അച്ഛനും അമ്മയും മുതിർന്ന കുട്ടികളും സിനിമയ്ക്ക് പോയിരുന്നത്. അന്ന് പല കുടുംബങ്ങളിലും 3-ലധികം കുട്ടികളുണ്ടായിരുന്നു. അതിന്റെ പേരിലുള്ള കുടുംബ വഴക്കുകളും അന്ന് സാധാരണമായിരുന്നു. അല്ലെങ്കിലും വീട്ടുജോലിയും രാത്രി ഭക്ഷണവും കഴിഞ്ഞ് സ്വസ്ഥമായി സെക്കൻഡ് ഷോയ്ക്ക് പോകുന്ന ഒരു ശീലം അന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ. കുട്ടികളുടെ സിനിമാ ഭ്രാന്തിനെ അക്കാലത്ത് ഹോട്ടൽ മുതലാളിമാരും മറ്റും മുതലെടുത്തിരുന്നു.
സിനിമ കാണാനുള്ള പൈസ ഒപ്പിക്കാൻ അച്ഛനും അമ്മയും അറിയാതെ സ്കൂളിൽ പോകാതെ പോലും കിട്ടുന്ന കൂലിക്ക് പണിയെടുക്കുന്ന കുട്ടികളെ അന്ന് എവിടെയും കാണാമായിരുന്നു. ഫറൂഖ് രാമനാട്ടുകര മേഖലയിൽ അന്ന് ധാരാളം ഉണ്ടായിരുന്ന തീപ്പെട്ടി കമ്പനികളിൽ കുട്ടികൾ പണിയെടുത്തത് സിനിമാ പൈസയ്ക്കായിരുന്നു എന്നത് പരസ്യമായ രഹസ്യമായിരുന്നു. അഹങ്കാരം പറയാമെന്ന് വിചാരിക്കരുത്. ഇത് പരാമർശിക്കുന്ന മലയാളത്തിലെ ഒരേ ഒരു ചെറുകഥ ഒരുപക്ഷെ എന്റെ ഇമ്മിണി വലിയ രണ്ട് ആയിരിക്കണം. കോഴിക്കോട് നഗരത്തിൽ സിനിമാശാലകൾ പോലെ ചരിത്ര പ്രധാനമായ ഇടങ്ങളായിരുന്നു പീടിയക്കോലായകൾ. വീടില്ലാത്തവരുടെയും വീട് വിട്ടവരുടെയും തെണ്ടികളുടെയും തെരുവിലേക്ക് തള്ളപ്പെട്ട ലൈംഗിക തൊഴിലാളികളുടെയും അഭയസ്ഥാനം. പീടിയക്കോലായ വാസികൾ നല്ല സിനിമാ കമ്പക്കാരായിരുന്നു. ഇന്ന് അപൂർവമായ ഒരു ജെൻസിൽപ്പെട്ടവരായിരുന്നു അവരിൽ പലരും. നാളെപ്പറ്റി ഒരു ചിന്തയുമില്ലാത്തവർ. രാധയിൽ നിന്ന് സിനിമയും കണ്ട് ലക്കിയിൽ നിന്ന് ബിരിയാണിയും കഴിച്ച് കിടന്നുറങ്ങുന്നവർ പലരും പിറ്റേന്ന് പട്ടിണിയായിരിക്കും. ലൈംഗിക തൊഴിലാളികളുടെ ഇരപിടുത്ത കേന്ദ്രവും കൂടിയായിരുന്നു അന്ന് നഗരത്തിലെ സിനിമാ തിയേറ്ററുകൾ. അപ്സര തിയേറ്ററിനടുത്തുള്ള കമ്മത്തി ലൈൻ അന്ന് ഇവരുടെ സംഗമ കേന്ദ്രവും സദാചാരവാദികളും ഷണ്ടന്മാരുമായ പോലീസുകാർക്ക് ലാത്തികൊണ്ട് പൊതിരെ തല്ലി കലി തീർക്കാനുള്ള സ്ഥലവുമായിരുന്നു. തൊഴിലെടുക്കാൻ സ്വന്തമായി സ്ഥലമുള്ള ഭേദപ്പെട്ട ലൈംഗിക തൊഴിലാളികൾക്ക് ഒരു പാക്കേജിന്റെ ഭാഗമായിരുന്നു സിനിമയും ടോപ്പ് ഫോമിൽ നിന്നോ മറ്റോ ഉള്ള ബിരിയാണിയും. സിനിമാശാലകളിൽ മറ്റൊരു തൊഴിലും അന്ന് ലൈംഗിക തൊഴിലാളികൾ ചെയ്തിരുന്നു. ചെറിയ കമ്മീഷന് ടിക്കറ്റ് എടുത്തു കൊടുക്കൽ. ടിക്കറ്റ് ബ്ലാക്കിൽ വിൽക്കുന്ന റാക്കറ്റുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നില്ല. സ്ത്രീകളുടെ ക്യൂവിൽ ആൾ കുറവാകുന്നതുകൊണ്ട് കിട്ടുന്ന സൗകര്യമായിരുന്നത്. ഉന്തും തള്ളും ഇടിച്ചു കയറലും അന്ന് സാധാരണമായിരുന്നു. പക്ഷെ കമ്മത്തി ലൈനിലെ പോലീസുകാരുടെ അതേ സ്വഭാവമുള്ള ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്നവർ പറയുന്ന വൃത്തികെട്ട കമന്റുകൾ കേൾക്കുമ്പോൾ ഇതിലും നല്ലത് ലൈംഗിക തൊഴിലാണെന്ന് അവരിൽ പലർക്കും തോന്നിയിട്ടുണ്ടാവും. ചെറുകിട ക്രിമിനലുകൾക്ക് തൊഴിലിനിറങ്ങുന്നതിന് മുമ്പ് സമയം ഒപ്പിക്കാനുള്ള സ്ഥലവും കൂടിയായിരുന്നു സിനിമാ തിയേറ്ററുകൾ. ചെറുതും വലുതുമായ നക്സലൈറ്റ് ആക്ഷനുകൾക്ക് ഉന്മൂലനം മാത്രമല്ല വെറുതെ പീഡിപ്പിക്കാനുള്ള ചില്ലറ എട്ടിന്റെ പണികളും നടക്കുന്നതിന് മുമ്പ് സെക്കൻഡ് ഷോക്ക് കയറിയിരിക്കൽ അന്ന് സാധാരണയായിരുന്നു. പട്ടത്തവള ഉൾപ്പെടെ പലരുടെയും കഥകളിൽ ഇത് പരാമർശിക്കുന്നുണ്ട്. സംഘവും അപ്സരയും ഒഴിച്ചുള്ള തിയേറ്ററുകൾ അന്ന് എ സി ആയിരുന്നില്ല. വേനലിൽ ധ്രുവക്കരടികളാണെന്ന് സ്വയം സങ്കല്പിച്ച് എ സി വാങ്ങി ഫിറ്റ് ചെയ്യാൻ മാത്രം സാമ്പത്തികമുള്ളവർ അന്ന് കുറവായതുകൊണ്ട് തിയേറ്ററിനകത്തുള്ള ചൂടും വേവും അന്ന് ആർക്കും വലിയ പ്രശ്നമായിരുന്നില്ല. പ്രശ്നം ഉണ്ടാക്കിയത് പുകവലിക്കാരായിരുന്നു. പുകവലിക്ക് വലിയ വിലയൊന്നും കൊടുക്കേണ്ട കാലമായിരുന്നില്ല അത്. എങ്കിലും നഗരത്തിലെ തിയേറ്ററുകൾ ഇടക്കിടക്ക് റെയ്ഡ് ചെയ്ത് പോലീസുകാർ പുകവലിക്കാരെ പൊക്കിയിരുന്നു. കമിതാക്കളുടെ സംഗമ സ്ഥലമായിരുന്നു അന്ന് തിയേറ്ററുകൾ. സദാചാര പോലീസ് ഇന്നത്തെ പോലെ പ്രത്യക്ഷത്തിൽ ഇല്ലെങ്കിലും ഇന്നത്തെക്കാൾ നിയന്ത്രണം അനുഭവിച്ചവരായിരുന്നു അവർ. കാമുകരുടെ കൂടെ സിനിമയ്ക്ക് പോയ പെൺകുട്ടികൾക്ക് കിട്ടിയിരുന്നത് കടുത്ത ശിക്ഷകളാണ്. കാമുകന്റെയോ ആൺസുഹൃത്തിന്റെയോ കൂടെ സിനിമയ്ക്ക് പോവുക എന്ന് പറഞ്ഞാൽ അന്ന് വ്യഭിചരിക്കുക എന്ന് തന്നെയായിരുന്നു അർത്ഥം. സംഘം ചേർന്നും ഒറ്റയ്ക്കും സ്ത്രീകളെ ശല്യം ചെയ്യുന്നവരുടെ എണ്ണവും ഇന്നത്തെക്കാൾ എത്രയോ അധികമായിരുന്നു അന്ന്. ചെറിയ പോണോ തരംഗം മലയാള സിനിമയിൽ ഉണ്ടായത് 70s അന്ത്യത്തിലാണ്. ഉച്ചപ്പടങ്ങൾ എന്ന പ്രയോഗം ഇക്കാലത്തുണ്ടായതാണ്. മാറ്റിനിക്ക് മുമ്പ് 11:30-2:30 ഇടയിലാണ് പോർണോ ഉച്ചപ്പടങ്ങൾ കാണിച്ചത്. നഗരമധ്യത്തിൽ എന്നതിനേക്കാൾ നഗരപ്രാന്തങ്ങളിലും ഗ്രാമങ്ങളിലുമായിരുന്നു പോർണോകൾക്ക് കൂടുതൽ പ്രിയം. തുണ്ടുകൾ ചേർത്തുണ്ടാക്കിയ കൃത്രിമമായ ചിത്രങ്ങളും തനി പോർണോകളും ആൻഡ് ഗോഡ് മെയ്ഡ് വുമൺ തുടങ്ങിയ ചൂടൻ രംഗങ്ങളുള്ള അത്യാവശ്യം നിലവാരമുള്ള ചിത്രങ്ങളും അക്കൂട്ടത്തിൽപ്പെട്ടിരുന്നു. ഇവയുടെ ഉപഭോക്താക്കൾ നല്ല ശതമാനം വിദ്യാർത്ഥികളായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ പോലും ഉണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അത്ഭുതം തോന്നും. ഇവയുടെ പ്രദർശനം തടസ്സപ്പെടുത്താൻ ഒരു സദാചാര പോലീസും അന്നുണ്ടായിരുന്നില്ല. ക്ലാസ് കട്ട് ചെയ്ത് സിനിമ കാണുന്നവരെ പിടിക്കുന്ന ഇടിമിന്നൽ പോലീസും അന്നുണ്ടായിരുന്നില്ല. ടി വി വന്നതിന് ശേഷമാണ് വീടുകളിലെ സ്വകാര്യതയിൽ വീഡിയോ പ്ലെയറിൽ ഒറ്റയ്ക്കും സംഘം ചേർന്നും പോണോ കാണുന്ന രീതി നടപ്പിലായത്. അക്കാലത്ത് അരവിന്ദൻ, അടൂർ ഗോപാലകൃഷ്ണൻ തുടങ്ങിയ ഘടാഘടിയൻ സംവിധായകരുടെ സിനിമകളും ഉച്ചപ്പടമായി കാണിച്ചിരുന്നു. ഫിലിം സൊസൈറ്റി പ്രസ്ഥാനക്കാർ എന്ത് പടായി പറഞ്ഞാലും ആർട്ട് സിനിമകൾക്ക് വേണ്ടത്ര കാഴ്ചക്കാരെ ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. വലിയങ്ങാടിയിലെ ചുമട്ടു തൊഴിലാളികൾക്ക് എത്തിച്ചേരാൻ ഏറ്റവും അടുത്ത തിയേറ്ററുകളായിരുന്നു അപ്സരയും സംഘവും. മുന്നിലെ 3 രൂപ സീറ്റുകളിൽ മിക്കവാറും എന്നും 10-20 തൊഴിലാളികളുണ്ടാവും. ബുദ്ധിജീവി നാട്യവുമായി ഞാൻ അരവിന്ദന്റെ കാഞ്ചന സീത കാണാൻ കയറിയപ്പോൾ തൊഴിലാളികളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു എന്നാണ് ഓർമ്മ. കാഞ്ചന സീതയുടെ ഒരു പ്രത്യേകത സംഗീതം പോലും ഇല്ലാത്ത നീണ്ട നിശബ്ദ സീക്വൻസുകളാണ്. എ സിയുടെ കുളിരിൽ ഉറങ്ങാൻ നല്ല സുഖം.
അരവിന്ദന്റെ സ്ഥിരം നിർവാതാവ് കശുവണ്ടി മുതലാളി രവിയെ പറ്റിയും അദ്ദേഹത്തിന്റെ ജനറൽ പിക്ചേഴ്സിനെ പറ്റിയും പലർക്കും വായിച്ച് നല്ല പരിചയമുണ്ടാവും. ഈ തൊഴിലാളികളെ ആരറിയാൻ? ദിവസം 60-75 രൂപ കിട്ടുന്ന തൊഴിലാളികൾ ആർട്ട് സിനിമകൾക്കും ചെറുതെങ്കിലുമായ കലക്ഷൻ ഉണ്ടാക്കി കൊടുത്ത കഥ ഇവിടെ കുറിച്ചിട്ടില്ലെങ്കിൽ ചരിത്രം സൃഷ്ടിച്ച ആ തൊഴിലാളികൾ ചരിത്രത്തിൽ നിന്ന് തന്നെ മാഞ്ഞു പോയേക്കും. എല്ലാ ചരിത്രവും സൃഷ്ടിക്കുന്നത് ജനങ്ങളാണ്. എന്നാൽ ജനങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമോ സ്വയം തിരഞ്ഞെടുത്ത സാഹചര്യങ്ങളിലോ അല്ല ചരിത്രം സൃഷ്ടിക്കുന്നത് എന്ന മാർക്സിന്റെ പ്രശസ്തമായ വാചകം വലിയ ഗമയൊന്നുമില്ലാത്ത ഈ ചെറിയ കുറിപ്പിന് ഒരു ഗമയുണ്ടാക്കാൻ വേണ്ടി ഉദ്ധരിച്ച് അവസാനിപ്പിക്കാം.